അത് കണ്ട അച്ഛമ്മയെ നീ വക വരുത്താൻ നോക്കി. നിരഞ്ജന്റെ മൃതദേഹം കാണാൻ മറയത്തു നീ മറവ് ചെയ്തു. എന്നിട്ട് മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ് വന്നിരിക്ക. ജഗ, ഇവനുണ്ടല്ലോ ചതിയന്, കൊടും ചതിയൻ. നിന്നെ ഇവൻ ചതിക്കും. പക്ഷെ നിന്റെ അത്രയും ചതിയനല്ലടാ ചെറ്റെ. നിങ്ങൾ ഇതൊന്നും നിർത്തുന്നുണ്ടോ? നിർത്താടാ. പക്ഷേ ഇവന്റെ കൂടെയുള്ള നിന്റെ കൂട്ടുകെട്ട് നിനക്ക് ദോഷം ചെയ്യും. നോക്കിക്കോ. നീ എന്നെ അടിച്ചു അല്ലടാ. നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. നിന്റെ ചെവിയില് നീ നുള്ളിക്കോടാ. ജഗ, ഇവനുമായിട്ടുള്ള കൂട്ടുകെട്ട് നിന്റെ നാശത്തിന്. ഇനി ചിലച്ച കൈ കൊണ്ടല്ല തോക്കുകൊണ്ടായിരിക്കും ഞാൻ മറുപടി പറയാൻ പോകുന്നത്. ജോലി തേടി ഒരുപാട് അലഞ്ഞമ്മേ. അതുകൊണ്ട് ഒരു ആനെ തിന്നാനുള്ള വിശപ്പുണ്ട്. ഹരിത എവിടെ അമ്മേ? ഞാൻ പോയി ഹരിതയെ കൂടെ വിളിച്ചോണ്ട് വരാം. വേണ്ട മോനെ, ഹരിത ഇപ്പൊ കഴിച്ചിട്ട് അങ്ങോട്ട് പോയതേ ഉള്ളൂ. മോൻ കഴിക്കാൻ നോക്ക്. രാവിലെ മുതൽ ഹരിതയ്ക്ക് ഓക്കാനായിരുന്നു. വൈകിട്ടായപ്പോ ഒക്കെ മാറി. അതുകൊണ്ട് അധികം വൈകാതെ ആഹാരവും കഴിപ്പിച്ചു. ഓ, ഇവിടെ അമൃതത്ത് തുടങ്ങിയോ? കർണാരാ, ഓ, നമ്മളാ വൈകിയത്. ചിലർക്കേ ചില യോഗങ്ങളുണ്ട്. ചെറ്റക്കുടലിൽ പിറന്നു വീണാലും രാജകീയ സുഖങ്ങളിൽ ജീവിക്കാനുള്ള യോഗം. അതാണ് രാജയോഗം. എല്ലാ കാലത്തും മറ്റൊരുത്തന്റെ വെറുപ്പിന്റെ പങ്ക് പറ്റി ജീവിക്കാമെന്ന് കരുതുന്ന തന്നെ ശുദ്ധ മണ്ടത്തരമാ ചേച്ചി. ഈ ഭാര്യാ വീട്ടിൽ പരമസുഖം ദിനമൊട്ട് കഴിഞ്ഞാൽ പട്ടിക്ക് സമം എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. അതൊക്കെ ശരി തന്നെ. നാണമില്ലാത്തവന്റെ മൂട്ടിൽ ആല് കിളിച്ച അതും ഒരു തണലായി തോന്നും അവന്. അതെ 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 അതെ. എന്താ നാത്തൂന് ഇത്? അന്നം കഴിക്കുന്ന സമയത്തെങ്കിലും നാത്തൂന് നാവൊന്ന് ഒതുക്കി വെച്ചൂടെ? ഇല്ലടി, ആനന്ദവല്ലി പറയാനുള്ളത് പറയും. മരത്തിൽ ഇത്തിള് കയറി പടർന്നാലേ അത് എത്രയും പെട്ടെന്ന് വലിച്ചു പറിച്ച് കളയണം. അല്ലെങ്കിൽ മരം കേടുവന്ന് നിലമ്പത്തും. ഒന്ന് നിർത്തുന്നുണ്ടോ മോളെ? ഞാൻ അപ്പച്ചി വേണ്ട. അച്ഛനെങ്കിലും ആഹാരം കഴിക്കുന്ന സമയത്ത് ഒരല്പം മര്യാദ കാണിച്ചൂടെ? മോനെ, എന്റെ 55 രൂപയുടെ ചപ്പാത്തി വലിച്ചിട്ട് പോകുന്നടാ. ഇതായിരുന്നല്ലോ എല്ലാവരുടെയും ഉദ്ദേശം. ഇപ്പൊ അത് നടന്നല്ലോ. ചേച്ചി കറി ഒഴിക്കേ. നിനക്ക് വേണ്ടേ? ഒരു നാരങ്ങ വെള്ളം എടുത്ത് കൊടുക്ക്.
അത് സാറിന്റെ സഹോദരനാണല്ലേ? നല്ല മനസ്സുള്ള ആളാ. ഇങ്ങനെയുള്ള കൂടപ്പറപ്പുകളെ കിട്ടണമെങ്കിലേ ഭാഗ്യം ചെയ്യണം. നിന്റെ ഒരു ദൈവം വേണ്ട.